പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് 8ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ LDF സീറ്റ് നിലനിർത്തി. LDF സ്ഥാനാർത്ഥി CK അരവിന്ദാക്ഷൻ 31 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. $750 വോട്ടുകളാണ് പോൾ ചെയ്തത്. അരവിന്ദാക്ഷന് 365, കോൺഗ്രസിലെ KM മണികണ്ഠന് 334, BJP സ്ഥാനാർത്ഥി മീനാക്ഷിക്ക് 51 വോട്ടുമാണ് ലഭിച്ചത്. വാർഡിലെ മെമ്പറായിരുന്ന LDFിലെ CP മോനീഷിന്റെ നിര്യാണത്തെ തുടർന്നാണ് ഉപതിരഞ്ഞെടുപ്പ് നടന്നത്. തുടർന്ന് പ്രകടനം നടത്തി. MLA K പ്രേംകുമാർ, ഏരിയ സെക്രട്ടറി P അരവിന്ദാക്ഷൻ, K ജയദേവൻ, LC സെക്രട്ടറി അശോക് കുമാർ, പഞ്ചായത്ത് പ്രസിഡന്റ് P ജയശ്രീ, P മനോജ്, K അജിത് കുമാർ എന്നിവർ പങ്കെടുത്തു. ഇടതുപക്ഷത്തിന് പ്രസക്തിയില്ലായിരുന്നു. ഇടതുപക്ഷത്തിന് വിജയം അത് ദൂരെയാണെന്നുമൊക്കെ വലിയ തോതിൽ വാർത്ത പടച്ചുവിടുന്നവർക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ജനാധിപത്യ മതനിരപേക്ഷ മനസ്സുകൾക്ക് വലിയ ആവേശം നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് പൂക്കോട്ടുകാവിൽ ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി സഖാവ് CK അരവിന്ദാക്ഷൻ്റെ അഭിമാനകരമായ വിജയത്തോടെ നമുക്കിവിടെ സാധ്യമായിട്ടുള്ളത്. മോനിഷ് കഴിഞ്ഞ തവണ വാർഡ് തിരിച്ചു പിടിച്ചപ്പോൾ ആ തിരിച്ചു പിടിക്കുന്ന പ്രവർത്തനം എല്ലാ വാർഡുകളിലും ഒരേ സമയം നടന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിരുന്നുവെങ്കിൽ അത് അവിടെ ഒതുങ്ങുന്നതല്ല എന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയമായ വിജയമാക്കി അതിനെ മാറ്റുമെന്നുമുള്ള ഈ പ്രദേശത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെയും അനുഭാവികളുടെയും ഒക്കെ ആ വികാരത്തിന് ഈ നാട് നൽകിയ വലിയ ഊഷ്മളമായ സ്വീകാര്യതയും അവർ നൽകിയ അംഗീകാരവുമായിട്ടാണ് ഈ വിജയത്തെ കാണുന്നത്. ഇടതുപക്ഷം ഒരു നിലയിലും ഈ വിജയത്തിൻ്റെ ഭാഗമായി അഹങ്കരിക്കുന്നില്ല. ജനങ്ങൾക്കിടയിൽ കൂടുതൽ വിനയാന്വിതരായി അവരുടെ ആവശ്യങ്ങൾ, അവരുന്നയിക്കുന്ന വ്യത്യസ്ത നിലയിലുള്ള അവരുടെ പ്രശ്നങ്ങൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടി കിട്ടുന്ന പദവിയും ചുമതലയും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇനിയും ഈ നാട്ടിൽ ജനങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കും എന്ന ഉറപ്പ് മാത്രം ഈ സന്ദർഭത്തിൽ നൽകിക്കൊണ്ട് ഒട്ടേറെ പ്രയാസങ്ങൾക്കിടയിലും ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് നല്ല നിലയിൽ പ്രവർത്തിച്ച ഈ പ്രദേശത്തെ മുഴുവൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് സഖാവ് CK അരവിന്ദാക്ഷന് ഏറ്റവും മികച്ച വിജയം സമ്മാനിച്ച എല്ലാ വോട്ടർമാർക്കുമുള്ള സന്തോഷവും സ്നേഹവും നന്ദിയും ഈ സന്ദർഭത്തിൽ CCN കടമ്പഴിപ്പുറം.